മനുഷ്യനെ ഭയപ്പെടുത്തുന്ന പ്രതിഭാസങ്ങളിലൊന്നാണ് മിന്നൽ. കാലാവസ്ഥാ മാറ്റത്തോടെ എപ്പോൾ വേണമെങ്കിലും മിന്നൽ ഉണ്ടാകാമെന്നായി. മാനം മൂടിക്കെട്ടിയതല്ലെങ്കിലും ഇടിമിന്നൽ വരാം. സെക്കൻഡിൽ ശരാശരി 50 മുതൽ 200 വരെ മിന്നലുകൾ ഭൂമിയിൽ പതിക്കുന്നുണ്ട്. പാടങ്ങളിലും തുറസായ സ്ഥലങ്ങളിലും കുന്നിൻ മുകളിലുമെല്ലാം മിന്നൽ അതിവേഗം ബാധിക്കും. രാജ്യത്ത് പ്രതിവർഷം ഏതാണ്ട് 25,000 മിന്നൽ മരണങ്ങളാണ് സംഭവിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന മരണങ്ങളിൽ 39% ഇടിമിന്നലേറ്റാണ് ഉണ്ടാവുന്നത്. വർഷത്തിൽ ശരാശരി 71 പേർ മിന്നലേറ്റു മരിച്ചിരുന്ന നമ്മുടെ സംസ്ഥാനത്ത് 6 വർഷത്തോളമായി അതിൻ്റെ എണ്ണം വളരെ കുറവാണ്. കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ സഹകരണത്തോടെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രചരണവും മറ്റു ഘടകങ്ങളും ഇതിനെ സഹായിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ അതിലൊരു കാര്യവുമില്ലെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. മൊബൈൽ ഫോണിലൂടെയുള്ള ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്നത് റേഡിയോ തരംഗങ്ങളെയാണ്. ആ തരംഗങ്ങൾ അന്തരീക്ഷത്തിൽ എപ്പോഴുമുണ്ട്. അതിനാൽ ഇടിമിന്നൽ സമയത്ത് മൊബൈൽ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു അപകട സാധ്യതയുമില്ല. എന്നാൽ ഇടിമിന്നൽ സമയത്ത് തുറസായ സ്ഥലത്ത് മൊബൈൽ ഉപയോഗിച്ചാൽ അപകട സാധ്യതയുണ്ട്. അതിനു കാരണം ഫോണല്ല, തുറസായ സ്ഥലമാണ്. ലാൻഡ് ഫോൺ ഉപയോഗം മിന്നൽ സമയത്ത് അപകടമുണ്ടാക്കിയേക്കും. വയറുകൾ വഴി ബന്ധിപ്പിക്കുന്ന ലാൻഡ് ഫോണും മറ്റു വൈദ്യുതി ഉപകരണങ്ങളുമൊക്കെ ഇടിമിന്നലിനെ വൈദ്യുതി പ്രവഹിക്കാൻ സഹായിക്കുന്ന ചാലകങ്ങളായി മാറിയേക്കും. മിന്നൽ സമയത്ത് വാഹനത്തിലിരിക്കുന്നത് സുരക്ഷിതമാണ്. ഇത് വാഹനത്തിന് റബ്ബർ ടയർ ഉള്ളതുകൊണ്ടല്ല. ഒരു ലോഹക്കൂട്ടിൽ വൈദ്യുതി ചാർജ് വന്ന് പതിക്കുമ്പോൾ അത് അകത്തേക്ക് പ്രവേശിക്കാതെ പ്രതലത്തിലൂടെ ഒഴിഞ്ഞു പോകുന്നത് കൊണ്ടാണ്. കാർ മുതൽ വിമാനം വരെയുള്ള വാഹനങ്ങൾ ഇങ്ങനെയാണ്. അതിനാൽ അകത്തിരിക്കുന്ന യാത്രക്കാർ സുരക്ഷിതരായിരിക്കും. എന്നാൽ വാഹനത്തിൻ്റെ പുറത്തുള്ള ലോഹഭാഗങ്ങളുമായി സമ്പർക്കം പുലർത്തിയാൽ അപകടമുണ്ടായേക്കാം ചിലപ്പോൾ. പക്ഷെ ബൈക്കുകളിലോ സൈക്കിളിലോ ഇരുന്നാൽ മിന്നലേൽക്കാം. ഇങ്ങനെ പോകുന്നവർ മിന്നൽ ലക്ഷണം കണ്ടാൽ സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് കയറി നിൽക്കേണ്ടതാണ്. മിന്നലെക്കുറിച്ച് പ്രചാരമുള്ള മറ്റൊരു കഥയാണ് ഒരിടത്ത് ഒരു തവണ മാത്രമേ മിന്നൽ വീഴൂ എന്നത്. ഇതിനും ശാസ്ത്രീയ അടിത്തറയില്ല. മിന്നലുകൾ ഓരോയിടത്തും പലതവണ പതിക്കും. അമേരിക്കയിലെ ദ എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിൽ വർഷത്തിൽ ശരാശരി 23 തവണ മിന്നൽ ഏൽക്കാറുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മിന്നൽ ദുരന്ത ലഘൂകരണ പദ്ധതി റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ മിന്നൽ സമയത്ത് മരച്ചുവട്ടിൽ നിന്നാൽ രക്ഷപ്പെടാമെന്നും പലരും പറയുന്നുണ്ട്. അതും യഥാർത്ഥത്തിൽ അപകടത്തിൻ്റെ സാധ്യതയും തീവ്രതയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. മിന്നൽ പതിച്ചയാളുടെ ശരീരത്തിൽ വൈദ്യുതി ഉണ്ടാകുമെന്നത് തെറ്റിദ്ധാരണയാണ്. നിമിഷ നേരം കൊണ്ട് ശരീരത്തിലൂടെ വൈദ്യുതി കടത്തിവിടുമെങ്കിലും മനുഷ്യ ശരീരത്തിന് വൈദ്യുതി ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കാനുള്ള കഴിവില്ല. മിന്നലേറ്റയാൾക്ക് എത്രയും പെട്ടെന്ന് പ്രഥമ ചികിത്സ നൽകണം. ആഭരണം, മൊബൈൽ, വാച്ച് എന്നിവ ദേഹത്തുണ്ടെങ്കിൽ ഇടിമിന്നൽ സമയത്ത് അപകടം സംഭവിക്കുമോ എന്ന ചോദ്യവും വ്യാപകമാണ്. ഇല്ലെന്നാണ് വിശദീകരണം. വസ്തുക്കളുടെ ആകൃതി, അതിൻ്റെ ഉയരം, ഒറ്റപ്പെട്ട അവസ്ഥ എന്നിവയാണ് മിന്നലിനെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഘടകങ്ങൾ. ലോഹങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമെങ്കിലും അതിനെ ആകർഷിക്കില്ല. പോസ്റ്റുകൾ, കൊടിമരം, വേലികൾ, റെയിൽ പാളങ്ങൾ തുടങ്ങിയവയുമായി ഈ സമയത്ത് നേരിട്ട് സമ്പർക്കമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. അടച്ചുറപ്പുള്ള കെട്ടിടത്തിൽ കഴിയുന്നതാണ് ഏറ്റവും സുരക്ഷിതമെങ്കിലും മിന്നലിൽ നിന്നും കെട്ടിടത്തിനകത്ത് 100% രക്ഷയുണ്ടെന്ന് ഉറപ്പില്ല. വൈദ്യുതി കടന്നു പോകുന്ന ഉപകരണങ്ങളുമായുള്ള സമ്പർക്കം ഒഴിവാക്കിയാലേ വീടിനുള്ളിലും സുരക്ഷയുണ്ടാകൂ. ലാൻഡ് ഫോണുകൾ, വൈദ്യുതി ഉപകരണങ്ങൾ, വയറുകൾ, ടെലിവിഷൻ കേബിളുകൾ, കമ്പ്യൂട്ടർ, പ്ലേമിംഗ് ഉപകരണങ്ങൾ, ലോഹവാതിലുകൾ, ജനലുകൾ എന്നിവ തൊട്ടു നിൽക്കരുത്. ഷവറിൽ കുളിക്കരുത്. ഉപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം മിന്നൽ സൂചന ലഭിച്ചാലുടൻ വിച്ഛേദിക്കണം. ലോഹം കൊണ്ട് നിർമ്മിച്ച മേൽക്കൂരകൾ മിന്നലിനെ ആകർഷിക്കുമെന്ന് ഓർമ്മിക്കുക. ഇടിമിന്നൽ സംരക്ഷണം ഉപകരണം ഘടിപ്പിച്ചാൽ കെട്ടിടങ്ങളിൽ മിന്നൽ പതിക്കുന്നില്ലെന്നതും തെറ്റിദ്ധാരണയാണ്. പതിച്ച മിന്നലിലെ വൈദ്യുതിക്ക് ഭൂമിയിലെത്താൻ തടസ്സങ്ങളില്ലാതെ വഴിയൊരുക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. കേന്ദ്ര ഭൗമശാസ്ത്ര വകുപ്പ് വികസിപ്പിച്ച ദാമിനി എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഇടിമിന്നൽ ജാഗ്രതാ മുന്നറിയിപ്പും നിർദ്ദേശങ്ങളും ലഭിക്കും. ദാമിനി ഡൗൺലോഡ് ചെയ്ത് സ്വന്തം ലൊക്കേഷനിൽ നൽകിയാൽ മാത്രം മതി.
അപ്പോൾ ഇപ്രാവശ്യത്തെ കാലാവസ്ഥാ വ്യതിയാനത്തെയും ഇടിമിന്നലിനെയും നമുക്ക് അറിവ് കൊണ്ട് നേരിടാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.